നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി ആയിട്ടൊന്നുമല്ല, ഓവനെ കുറിച്ചുള്ളൊരു ചെറിയ ഡെമോ ആണ്. അപ്പോൾ നമ്മുടെ തണ്ടൂരി ചിക്കൻ്റെയും ഗ്രിൽഡ് ചിക്കൻ്റെയും ഒക്കെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ കമൻസ് ആയിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഗോദ്രേജ് മൈക്രോവേവ് ഓവൻ ഡെമോ ഒന്ന് കാണിക്കാവോ? അവരയിലുള്ളതും അത് തന്നെയാണ്. ഇപ്പം 1 വീക്കായിട്ടൊക്കെ ഓവൻ മേടിച്ചിട്ടുള്ളവരുണ്ട്, അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചവർ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ഞാൻ സാധാരണ ഓവനിൽ ചെയ്യാറുള്ളത് കേക്ക് ഉണ്ടാക്കാറുണ്ട്, കപ്പ് കേക്ക്സ് ഉണ്ടാക്കാറുണ്ട്, പിന്നെ പിസ്സ ഉണ്ടാക്കാറുണ്ട്, ഗ്രിൽഡ് ചിക്കൻ, തണ്ടൂരി ചിക്കൻ, പിന്നെ സാധാരണ കറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഓവൻ ഈയിടെയായിട്ടൊക്കെ മേടിച്ചിട്ടുള്ളവർക്ക് അത് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കുറച്ച് പേരുടെ കൂടുതൽ റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ ഇപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വെൽക്കം ടു അവർ ഫാമിലി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും, പിന്നെ നിങ്ങളുടെ പാചകം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കീപ്പ് ഓൺ വാച്ചിങ് ഗൈസ്. ഇത് ഗോദ്രേജ് ഇയോൺ മൈക്രോവേവ് കൺവെക്ഷൻ ഓവനാണ്. അപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഇത്രത്തോളം സ്പേസ് ആണുള്ളത്. ഇവിടെ ഒരു റൊട്ടേറ്റിംഗ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് പൊട്ടിപ്പോവാണ്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഗ്ലാസ് ഒന്നും വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഉള്ളത് ഡിസ്പ്ലേ സ്ക്രീനാണ്. ഇവിടെ മെയിനായിട്ടുള്ളത് കുക്കിംഗ് ടൈം, പവർ, ഇൻഡിക്കേറ്റേഴ്സ് ആൻഡ് പ്രസൻറ്റ് ടൈം ആർ ഡിസ്പ്ലേഡ്. ഞാൻ എപ്പോഴും പവർ 100ലാണ് വെക്കാറുള്ളത്. നമ്മുടെ വീട്ടിൽ ആസ് യൂഷ്വൽ കുക്കിങ്ങിനൊക്കെ പവർ 100 തന്നെ മതിയാവും. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ കേക്ക് ബേക്ക് ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മൾ പവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 200 വരെ പവർ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് 100ൽ നിന്ന് താഴെയും പവർ ആക്കാം, 80, 70 അങ്ങനെയൊക്കെ നമുക്ക് പവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ 4 ഓപ്ഷനാണുള്ളത്. അപ്പോൾ മൈക്രോവേവ്, ഗ്രിൽ, കൺവെക്ഷൻ ആൻഡ് കോമ്പിനേഷൻ 4 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ 4 ഓപ്ഷനിൽ നമുക്ക് ഇഷ്ടമനുസരിച്ച് നമുക്ക് പവറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 10 മുതൽ 200 വരെ നമുക്ക് പവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ. അപ്പോൾ മൈക്രോവേവിലാണെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വേവിച്ചെടുക്കുന്നത്, കുക്ക് ചെയ്യുന്ന ഓപ്ഷനാണ് മൈക്രോവേവ്. അപ്പോൾ മൈക്രോവേവിൽ നമ്മൾ ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 40 സെക്കൻഡ്സ് കൊടുത്താൽ മതിയാവും. അപ്പം പവർ 100ൽ നിന്നും കുറയ്ക്കണം. 100ലാണെങ്കിൽ നമ്മൾ ബ്രെഡൊക്കെ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ചൂടായിട്ട് പോകും. അപ്പോൾ ഒരു 40 സെക്കൻഡൊക്കെ കൊടുത്താൽ മതിയാവും. പിന്നെയുള്ളത് നമ്മൾ ചിക്കൻ കറി, വെജിറ്റബിൾസ്, മീറ്റൊക്കെയാണ് കുക്ക് ചെയ്ത്, ഞാൻ എപ്പോഴും വീട്ടിൽ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു 7 മിനിറ്റൊക്കെ സമയം കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ചിക്കൻ നന്നായിട്ട് സ്റ്റീം കയറി നന്നായിട്ട് വേവായിട്ട് കിട്ടും. പിന്നീടാണ് ഞാൻ സവാളയൊക്കെ ചേർത്ത് കറിയായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മൈക്രോവേവിൽ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഉള്ളത് ഗ്രിൽ ഓപ്ഷനാണ്. ഗ്രിൽ ഓപ്ഷനിലാകുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഗ്രില്ല് പ്രസ് ചെയ്യുക, അതിനുശേഷം നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എപ്പോഴും മൈക്രോവേവിൽ ചിക്കനൊക്കെ ആണെങ്കിൽ ഒരു 7 മിനിറ്റ് മൈക്രോവേവ് ചെയ്തതിന് ശേഷം ഗ്രില്ലിൽ ചെയ്യാനുള്ളത്. ഗ്രിൽ ഓപ്ഷനിൽ G1 എന്ന് കാണിക്കും. അപ്പോൾ എപ്പോഴും ഒരു 40 അല്ലെങ്കിൽ 45 മിനിറ്റ്സൊക്കെയാണ് ഗ്രില്ല് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഡയറക്റ്റ് ചിക്കൻ ഗ്രില്ല് ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് മൈക്രോവേവിൽ ഒരു 7 മിനിറ്റ് കൊടുത്തതിന് ശേഷം ഒരു 45 മിനിറ്റ്സൊക്കെ ഗ്രില്ല് ചെയ്യുമ്പോൾ കറക്റ്റ് അകവും പുറവും നല്ലതായിട്ട് വേവായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് മാറ്റാം. അപ്പോൾ ഞാൻ നേരത്തെ ഗ്രില്ല് ചിക്കൻ്റെ റെസിപ്പി കാണിച്ചപ്പോഴും മൈക്രോവേവിൽ 7 മിനിറ്റ് കൊടുത്തതിന് ശേഷമാണ് ഗ്രില്ല് ചെയ്യാറുള്ളത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റെസിപ്പി കിട്ടും. അപ്പോൾ ആദ്യം നിങ്ങളൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് നിങ്ങൾ ഗ്രില്ല് ചെയ്ത് നോക്കൂ. 2 സൈഡും മറിച്ച് കൊടുക്കണമല്ലോ. ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ തേർഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് കൺവെക്ഷനാണ്. അത് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പവർ അഡ്ജസ്റ്റ് ചെയ്യാം. 140, 150 അല്ലെങ്കിൽ 160, 170, 180 അങ്ങനെ 200 വരെ നമുക്ക് പവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും 180 ഡിഗ്രിയിൽ 45 മിനിറ്റ്സ് ആണ് കൊടുക്കാറുള്ളത്. എൻ്റെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് നോക്കുക പോലും ചെയ്യേണ്ട ആവശ്യമില്ല, അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പം ഞാൻ 200ലൊന്നും കൊടുത്തിട്ടില്ല, 180 ഡിഗ്രിയിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. നമ്മൾ കൺവെക്ഷനെ പ്രസ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് കൊടുത്താൽ മതി. അപ്പോൾ പ്രീ ഹീറ്റ് ആകും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് നമ്മൾ 1-2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ഒരു മാനുവൽ കിട്ടിക്കാണുമല്ലോ, അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് കോമ്പിനേഷൻ മോഡാണ്. കോമ്പിനേഷൻ മോഡിൽ കുക്കായിട്ടും കിട്ടും, അത് ബേക്കായിട്ടും കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ ഒരു ബുക്ക് കിട്ടിയതിൽ കറക്റ്റായിട്ട് നമ്മളിതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കോമ്പിനേഷൻ മോഡിൽ പ്രസ് ചെയ്യുക. അപ്പോൾ C1 എന്ന് കാണിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം കുക്ക് ചെയ്യേണ്ടതാണെങ്കിൽ പവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം നമുക്ക് ടൈം കൊടുക്കുക.
അതിനുശേഷം സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. അത്രയേ ഉള്ളൂ കോമ്പിനേഷൻ മോഡ്. അപ്പം നമ്മൾക്കിതിൽ ഫുഡൊന്നും ഇല്ലാണ്ട് വെറുതെ റൺ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് 4 ഓപ്ഷൻസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മൈക്രോവേവ്, ഗ്രിൽ, കൺവെക്ഷൻ ആൻഡ് കോമ്പിനേഷൻ. ഈ ഒരു ഓപ്ഷൻസ് എല്ലാം മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാനങ്ങ് ഓഫ് ചെയ്തേക്കാം. പിന്നെയുള്ളത് താഴെ കൊടുത്തേക്കുന്നത് വെയിറ്റ്, ഡീഫ്രോസ്റ്റ്, കിച്ചൺ ടൈമർ, വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ്. നമുക്ക് വെക്കുന്ന ഫുഡിൻ്റെ വെയിറ്റ് എത്രയാണോ, പിന്നെ നമുക്ക് ടൈം എത്രയാണ്, അതൊക്കെ നമുക്ക് എല്ലാം കാണാൻ സാധിക്കും. പിന്നെ ഡീഫ്രോസ്റ്റ് ചെയ്യും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത മീറ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഐസിക്കിൾസ് ഒക്കെ പോകാൻ വേണ്ടി നമുക്ക് ഡീഫ്രോസ്റ്റ്. അപ്പോൾ ഡീഫ്രോസ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഒരു 2 പ്രാവശ്യമൊക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഓവൻ കേടായിട്ടൊന്നും പോകത്തില്ല. അതിനുശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെയുള്ളത് 1 കൊടുത്തേക്കുന്നത് ഓയിൽ ഫ്രീ കുക്കിംഗ് ആണ്. അപ്പോൾ ഓയിൽ ഫ്രീ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് ഈ ഓവൻ്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഫുഡാണ്. ഇപ്പോൾ കൊളസ്ട്രോൾ പ്രശ്നമുള്ളവർക്കൊക്കെയാണിത്. പിന്നെ ഇവിടെ സെക്കൻഡ് ഓപ്ഷൻ കൊടുത്തേക്കുന്നത് ബ്രെഡ് ബാസ്ക്കറ്റ്, അതല്ലെങ്കിൽ തഡ്ക ഫീച്ചർ, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ റെസിപ്പിയുടെ ടൈം ഓൾറെഡി ഓവനിൽ തന്നെ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ റെസിപ്പിക്കും ഇതിൽ കൊടുത്തേക്കുന്ന റെസിപ്പിയുടെ ടൈം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട. നമ്മൾ നമുക്ക് റെസിപ്പിയാണ് വേണ്ടത് ആ റെസിപ്പി സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുകളിലായിട്ട് കുറേ എഴുതിയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ മാനുവൽ ബുക്കിലും കാണും അത്. അപ്പോൾ നമുക്ക് ദാൽ തഡ്കയാണ് വേണമെങ്കിൽ നമ്മൾ തഡ്ക കറിയുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ ദാൽ തഡ്ക, അതായത് ദാൽ തഡ്ക എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തഡ്ക കറിയിൽ 2 പ്രാവശ്യം 2 ടൈംസ് പ്രസ് ചെയ്യുമ്പോൾ അത് ആ ടൈം ആയിട്ട് വരും. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഈ ഒരു 5ൽ കൊടുത്തേക്കുന്നത് ഇന്ത്യാസ് ബെസ്റ്റ് റെസിപ്പീസാണ്. ഇതിൽ കുറേയേറെ റെസിപ്പികൾ ഇവർ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജീര റൈസ്, അല്ലെങ്കിൽ മട്ടൻ കറി, രസം, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അതിൽ ഏത് റെസിപ്പിയാണ് വേണ്ടത് നമ്മൾ ആ റെസിപ്പി ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് നമ്മൾ ഈ കൊടുത്തേക്കുന്ന 1 2 3 4 5 ഉണ്ട്. അതിൻ്റെ അടിയിലായിട്ട് എഴുതിയിട്ടുണ്ട് ഇന്ത്യാസ് ബെസ്റ്റ് റെസിപ്പീസ്, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ്, അല്ലെങ്കിൽ സ്നാക്സ്, പിന്നെ എന്താ പറയുക ഡെസേർട്ട്സ്, പിന്നെ ഫെർമെൻറ്റേഷൻ ചെയ്യുന്ന നമ്മുടെ എന്താ പറയുക മാവൊക്കെ പുളിപ്പിക്കാൻ വെക്കണമെങ്കിൽ അതിൻ്റെയൊക്കെ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ പ്രസ് ചെയ്തിട്ട് നിങ്ങളൊരു 2 3 മിനിറ്റ് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. അതിന് ശേഷം പിന്നെ നമ്മൾ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിവിടെ ഇപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാം ചെയ്ത് കാണിക്കാം. കാരണം നമ്മൾ വെറുതെ ഓവൻ റൺ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഗ്ലാസ്സുകൾ മാത്രമേ ഓവനിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, ഒന്ന് റൺ ചെയ്യാം. കാരണം നമ്മളിങ്ങനെയുള്ള കുക്ക് വെയേഴ്സ്, അതായത് ഗ്ലാസ് അല്ലെങ്കിൽ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ് മാത്രമേ ഓവനിൽ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ, അതൊന്നും വെക്കാൻ പാടില്ല. അപ്പം നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ട് കിട്ടണമെങ്കിൽ ഏതാനും സെക്കൻഡ്സ് മാത്രമേ ആവശ്യം വരുള്ളൂ. 1 മിനിറ്റ് എന്തോ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 40 സെക്കൻഡൊക്കെ ആവശ്യം വരുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളമൊക്കെ ചൂടായിട്ട് കിട്ടും. നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വെള്ളമൊക്കെ ചൂടാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ റെസിപ്പിയും കറക്റ്റായിട്ട് അവർ എഴുതിയിട്ടുണ്ട്. അത് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കൂടുതലും കമൻറ്റ്സ് വന്നിട്ടുള്ളത് ഗ്രില്ലിനെ കുറിച്ചായിരുന്നു. ആദ്യമേ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഗ്രില്ല് പ്രസ് ചെയ്യുക. ഒരു 45 മിനിറ്റ്സ് ഗ്രില്ല് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഗ്രിൽ റാക്കിന് പുറത്ത് വെച്ചിട്ട് വേണം ഗ്രില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ മിക്കവരും ചോദിച്ചത് നമ്മൾ ഈ ഓവനകത്തുള്ള ഒരു റൊട്ടേറ്റിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ, അത് മാറ്റിയതിന് ശേഷമാണോ ഗ്രില്ല് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലുമല്ല, നമ്മൾ 4 മോഡിലും കുക്ക് ചെയ്യേണ്ടത് ഈ ഒരു റൊട്ടേഷൻ ഗ്ലാസിന് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, കമൻറ്റ് വന്നതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ കൺവെക്ഷൻ മോഡാണ്. കൺവെക്ഷൻ മോഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ നമുക്ക് കേക്ക് ട്രേ വയ്ക്കാം. അതല്ലെങ്കിൽ ഇത് ഓവൻ്റെ കൂടെ തന്നെ കിട്ടിയ ഒരു പാത്രമാണ് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട്. പക്ഷേ നമ്മൾ അതിൽ ചെയ്യുമ്പോൾ കറക്റ്റ് കേക്കിൻ്റെ ഒരു ഹൈറ്റ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വാങ്ങുന്ന ഇത്ര ഇഞ്ച് ഉണ്ടല്ലോ, 6 ഇഞ്ച് അല്ലെ 8 ഇഞ്ച്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കേക്ക് ട്രേ വേണമെങ്കിലും നിങ്ങൾ വാങ്ങുക. അപ്പോൾ നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ 4 ഓപ്ഷനിലും ഞാൻ നേരത്തെ പറഞ്ഞ ഹീറ്റ് റെസിസ്റ്റിംഗ് ഗ്ലാസ് യൂസ് ചെയ്യാം. പിന്നെ അലുമിനിയം ഫോയിൽ ഏതൊക്കെ മോഡിൽ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട് മൈക്രോവേവിലും അലുമിനിയം ഫോയിൽ യൂസ് ചെയ്യരുതെന്ന്. പിന്നെ മൈക്രോവേവിൽ ഗ്രിൽ റാക്കൊന്നും വെക്കരുത്. മൈക്രോവേവിൽ എല്ലാ ഗ്ലാസ്സും നമുക്ക് വെക്കാം. പിന്നെ നമുക്ക് എന്താ പറയുക, സെറാമിക് കപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് വെക്കാം. പിന്നെ ഗ്രില്ലിലാണെങ്കിൽ ഗ്രിൽ റാക്ക് വയ്ക്കാം, അതല്ലെങ്കിൽ ഹീറ്റ് റെസിസ്റ്റിംഗ് ഗ്ലാസും വയ്ക്കാം.
കൺവെക്ഷൻ മോഡിൽ നമുക്ക് കേക്ക് ട്രേ വയ്ക്കാം, അതല്ലെങ്കിൽ ഗ്ലാസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കോമ്പിനേഷൻ മോഡിൽ നമുക്ക് ഗ്ലാസ് യൂസ് ചെയ്യാം, പിന്നെ മെറ്റൽസ് യൂസ് ചെയ്യാം. അപ്പം കറക്റ്റ് ഓവൻ്റെ മുകളിലായിട്ട് അവർ എഴുതി കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏതൊക്കെ മോഡിലാണ് നമ്മൾ അലുമിനിയം ഫോയിൽ യൂസ് ചെയ്യാൻ പാടില്ലാത്തത്, അതല്ലെങ്കിൽ ഗിൽ ഡ്രാഗ് യൂസ് ചെയ്യാൻ പാടില്ലാത്തൊക്കെ ഏതാണെന്ന് കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാവുന്നതാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ പെട്ടെന്ന് ചൂടാക്കി എടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്ത് തണുത്തിട്ടുള്ള ചോറാണ്. അപ്പോൾ ലേറ്റായിട്ടൊക്കെ ഫുഡ് ആരെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ വീണ്ടും ഗ്യാസ് ഒന്നും കത്തിച്ച് ഒരുപാട് സമയം ഫുഡ് ചൂടാക്കേണ്ട ആവശ്യമില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അപ്പം ഞാൻ മൈക്രോവേവിൽ 1 മിനിറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് ചൂടാക്കുമ്പോൾ എപ്പോഴും ചൂടാക്കുന്ന ആ ഫുഡൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ചൂടാക്കാനായിട്ട്. അപ്പം നമ്മൾ ചോറൊക്കെ സാധാരണ ഗ്യാസിലൊക്കെ വെച്ചിട്ട് തിളപ്പിച്ച് വാർത്തൊക്കെ എടുക്കുമ്പോൾ അതിൽ ചെറിയൊരു വെള്ളത്തിൻ്റെ മയം കാണുമല്ലോ, പക്ഷെ നമ്മൾ മൈക്രോവേവിൽ വെച്ചിട്ട് ചൂടാക്കുമ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും, നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പം ഞാനെപ്പോഴും ചോറൊക്കെ പെട്ടെന്ന്, ഞാനിപ്പോൾ എപ്പോഴും ലേറ്റായിട്ടാണ് വീട്ടിൽ ഫുഡ് കഴിക്കുന്നത്. ആ ഒരു സമയത്ത് എനിക്ക് മാത്രമായിട്ടുള്ള ചോറൊക്കെ ആണെങ്കിൽ ഞാൻ 1 മിനിറ്റ് കറക്റ്റ് കൊടുക്കുകയുള്ളൂ. ആ 1 മിനിറ്റിൽ നല്ല ചൂടായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മളിപ്പോൾ മീറ്റൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒരു ബൗളിൽ ഒരു നാരങ്ങയുടെ പകുതി കേട്ടോ, അത് മുറിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഓവനിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റൺ ചെയ്യുക, ഒരു 20-30 സെക്കൻഡ് ഒന്ന് ഓവൻ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ നാരങ്ങയുടെ സ്മെല്ല് കൊണ്ട് ഓവനിൽ എന്തെങ്കിലും മീറ്റൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഫൗൾ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ചെയ്താൽ മതി. അപ്പം ഞാനങ്ങനെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുള്ള മറുപടി എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഓവൻ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബസർ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മളങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെച്ചിട്ട് അടുത്ത് തന്നെ നിൽക്കണമെന്നില്ല, നമ്മൾ കറക്റ്റ് ടൈം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വേറെ ഏത് ജോലിയും ചെയ്യാം. ഒരു ബസർ സൗണ്ട് കേൾക്കും, അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് തന്നെ ചോറ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. അണ്ടിൽ ദ നെക്സ്റ്റ് ടൈം. ബൈ.